ഉളിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആർ. സുജി അധ്യക്ഷനായ ചടങ്ങ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം ജോർജ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർ അനീഷ് ബാബു, PTA പ്രസിഡന്റ് ഷൈൻ ഐ ടോം, ഹെഡ്മാസ്റ്റർ ശിവകുമാർ KR, മദർ PTA പ്രസിഡന്റ് ബുഷറ റഷീദ്, ഹയർ സെക്കൻഡറി വിഭാഗം സ്റ്റാഫ് സെക്രട്ടറി ഷൈനി ജോസ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രവേശനോത്സവ സന്ദേശവും പ്രവേശനോത്സവ ഗാനവും വീഡിയോയിലൂടെ പ്രദർശിപ്പിച്ചു. സൈബർ സുരക്ഷാ പ്രതിജ്ഞ SPC കേഡറ്റ് കുമാരി ആരാധ്യ ചൊല്ലിക്കൊടുക്കുകയും വിദ്യാർത്ഥികൾ ഏറ്റുചൊല്ലുകയും ചെയ്തു. ഇരട്ടി ഗ്രാമദീപം ഫേസ്ബുക്ക് കൂട്ടായ്മ വിദ്യാർത്ഥികൾക്കായി നൽകിയ പഠന സഹായ കിറ്റ് ഹെഡ്മാസ്റ്റർ ശിവകുമാർ KR ഏറ്റുവാങ്ങി. സ്കൂൾ പ്രിൻസിപ്പൽ ജോർജ് EM സ്വാഗതവും ഹൈസ്കൂൾ വിഭാഗം സ്റ്റാഫ് സെക്രട്ടറി തോമസ് VM നന്ദിയും പറഞ്ഞു.